തരണം. അടി ഒരു രണ്ട് വർഷം മുമ്പാണ് ഞങ്ങൾ കോവിഡിൻ്റെ സമയത്തായിരുന്നു സിനിമയുടെ ഷൂട്ടിങ് ആലോചിച്ചിരുന്നത്, ഷൂട്ട് ചെയ്യപ്പെട്ടതൊക്കെ. ഒരു കുഞ്ഞു സിനിമയാണ്, പക്ഷെ കുറച്ച് ആ സിനിമയുടെ ഒരു സന്ദർഭം, ഒരു റിയൽ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ആ സിനിമ ആ കഥ ഉണ്ടായതും ഒക്കെ. ഒരു ദിവസം നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ ഒരു യാത്ര ചെയ്യുകയാണെങ്കിൽ അത് ഈ സിനിമയുടെ കഥയുണ്ടായ സാഹചര്യങ്ങൾ രണ്ടോ മൂന്നോ തവണയെങ്കിലും ഒരുപക്ഷെ ഫേസ് ചെയ്യേണ്ടി കണ്ടിട്ടോ കേട്ടിട്ടോ എങ്കിലും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്നിട്ടാണ് അടി എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു കഥ ഉണ്ടായി വന്നിട്ടുള്ളത്. അതിൻ്റെ തുടക്കവും ഒടുക്കവും അതിൻ്റെ റിയൽ ഇൻസിഡൻറ്റ് എനിക്കറിയാവുന്ന ഒരു സുഹൃത്തിന് സംഭവിച്ചൊരു സംഭവവും, തുടക്കം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒടുക്കം എനിക്കറിയാവുന്ന സുഹൃത്തിൻ്റെ ഒരു പേഴ്സണൽ ഇഷ്യൂ ഒക്കെ വെച്ച് അവരുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഫാമിലിയിൽ ഉണ്ടായിരുന്ന ഒരു പ്രശ്നമായിരുന്നു. അത് രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ട് കുഞ്ഞു സിനിമയായിരുന്നു അടി എന്ന് പറയുന്ന സിനിമ. കഥാപാത്രത്തിൻ്റെ പേര് അതിൽ ഒരു ഒരു കാർ ഷോറൂമിൽ സെയിൽസ്മാനായിട്ടുള്ള ഒരു പയ്യനാണ്. വളരെ ഇപ്പോഴത്തെ ഇപ്പോൾ കഥ പറയുകയാണെങ്കിൽ അധികമില്ല, പറയുകയാണെങ്കിൽ ഏകദേശം ഇപ്പോഴത്തെ ഒരു ചിന്താഗതി അല്ലെങ്കിൽ വളരെ പിന്നോട്ടുള്ള ഒരു ചിന്താഗതിയുള്ള ഒരു പയ്യനാണ് ജോബി വർഗീസ് എന്ന് പറയുന്നത്. ഇത്തിരി ലൗഡായിട്ടുള്ള ക്യാരക്ടറാണ്. ഞാൻ ഈ പോസ്റ്ററിൽ കാണുന്ന പോലെ കുറച്ച് കരുപ്പൊക്കെയാണ്, എന്നാലും കരുപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും അതിലും കൂടുതൽ ലൗഡായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് അതിൽ ചെയ്തിരിക്കുന്നത്. കുറേ പെർഫോം ചെയ്യാൻ പറ്റി, ഭയങ്കര ഹാപ്പിയാണ്, എക്സൈറ്റഡാണ് പടം കാണാൻ വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ തീരുമാനിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടാണ്. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, ഹാപ്പിയാണ്. അടി എൻ്റെ ആക്ച്വലി എൻ്റെ രണ്ടാമത്തെ മലയാളം സിനിമയായിരുന്നു ആസ്റ്റർ ലോങ് ടൈം. ഞാൻ എടുക്കുമ്പോൾ പടവട്ടിന് ശേഷം ഞാൻ എടുത്ത സിനിമയാണ് അടി. ഇപ്പം ഇറങ്ങുന്നതിൻ്റെ അയ്യോ ഒരു 8-9 പടത്തിന് ശേഷം ഇറങ്ങുന്നത്. പക്ഷേ എനിക്ക് കഥ കേട്ടപ്പോൾ എൻ്റെ അതീശം പ്രശോ ഇവിടെ തന്നെ വെച്ചിട്ടാണ് ഇപ്പോൾ അവിടെ തന്നെ കഥ പറയുന്നത്. ഭയങ്കര റിലേറ്റബിളാണ്, എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സബ്ജക്റ്റാണ്. എല്ലാവരും ഉറപ്പായിട്ടും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുള്ളൊരു സംഭവമായിരിക്കും, അല്ലെങ്കിൽ കണ്ടിട്ടുള്ള സംഭവമായിരിക്കും. മ്യൂസിക് വൈസ് ഇതിനകത്ത് ഞാനിതുവരെ ചെയ്യാത്ത രണ്ട് മൂന്ന് തരത്തിലുള്ള പാട്ടുകൾ എനിക്ക് ചെയ്യാൻ പറ്റി. അത് ലിറിക്സ് ആയാലും പൻവർക്കയും ഷർഫും കൂടി എഴുതിയ രണ്ട് പാട്ടുകൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാട്ടുണ്ട്. പണ്ടാറിനെ കണ്ണൊക്കെ പറഞ്ഞിട്ടൊരു പടത്തിൻ്റെ മെയിൻ ടൈറ്റിൽ പോലത്തെ ഒരു സോങ് ഉണ്ട്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാനിതുവരെ ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ ഞാൻ ഇതുവരെ പാടിയിട്ടില്ലാത്ത പോലത്തെ ഒരു പാട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടല്ലോ. അടിയില്ല എന്നാൽ ആവശ്യത്തിന് അടിയൊക്കെ ഉണ്ട്. ഡൽഹിയിലും അന്വേഷണത്തിലുണ്ടായിരുന്ന അത്രയും ബ്ലഡ്ഷെഡ് വയലൻസ് അങ്ങനത്തുള്ള സാധനങ്ങളില്ല. ബേസിക്കലി അതൊക്കെ ഒക്കേഷണലി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഒരാളുടെ ജീവിതത്തിൽ മോശമായ സാഹചര്യം ഉണ്ടാകുന്നവർക്ക് അടിയിലും അന്വേഷണത്തിലൊക്കെ സംഭവിച്ച കാര്യം. അപ്പോൾ ഈ സിനിമയിൽ രതീഷേട്ടൻ പറഞ്ഞ പോലെ ലൈക്ക് ഇഫ് യു ആർ ട്രാവലിംഗ് ഫ്രം ട്രിവാൻഡ്രം ടു കാസർഗോഡ്, ഇതിലെ ക്യാരക്ടേഴ്സൊക്കെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ലൈക്ക് ബേസിക്കലി എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ അത്രയും വയലൻസും തോന്നുന്നില്ല. സോ അടി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, കുറച്ചേ ഉള്ളൂ. ഞാൻ ഇഷ്ക് കഴിഞ്ഞിട്ട് മഹാറാണി എന്നൊരു സിനിമയായിരുന്നു സ്ക്രിപ്റ്റ് എഴുതിയിരുന്നത്. അപ്പോൾ ഒരു തരത്തിലൊരു സിനിമ അല്പം കൂടെ വലിപ്പമുള്ളൊരു സിനിമയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ആ സമയത്താണ് കോവിഡ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു സിനിമ ചെയ്യണമെന്ന് ഷൈനാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്. 1.5 വർഷമായില്ലേ പൈസ മേടിക്കാതെ അല്ലെങ്കിൽ അധ്വാനിക്കാതെ സിനിമ ചെയ്യാൻ കാശ് മേടിച്ച് തിന്നാൻ തുടങ്ങിയിട്ട് 1.5 വർഷമായില്ലേ അപ്പോൾ എന്തെങ്കിലും പണി എടുക്കണ്ടോ? ഞാൻ ചോദിച്ചു കോവിഡാണ് എന്ന് പറയുമ്പോഴാണ് അല്ല നമുക്ക് അല്ലാത്ത രീതിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സബ്ജക്റ്റ് ഉണ്ടോ ആലോചിക്കുക എന്ന് പറയും. അങ്ങനെയാണ് ഇങ്ങനെ ഒരു പത്രവാർത്തയെ കണ്ടൊരു വാർത്തയിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ഈ കഥ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അവസാനിക്കുമ്പോൾ മനഃപൂർവ്വമല്ല, ഇങ്ങനെ ഒരു തിരിച്ചടി പരിപാടി പറയണമെന്ന് മനഃപൂർവ്വമല്ലായിരുന്നു. പക്ഷേ ചില ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ ഒരു നിലപാടിലേക്ക് എത്തിക്കണമെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും എന്ന് തോന്നി. അങ്ങനെ ഒരു കണക്ഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. റിലീസാവാൻ സം ഫിലിംസ് എന്ന് പറയുന്നത് നല്ല ബിസിനസ് ആയിരിക്കും, സം ബാഡ് ഫിലിംസ് ബാഡ് ബിസിനസ് ആയിരിക്കും, അല്ലെങ്കിൽ ലെസ് ബിസിനസ് ആയിരിക്കും. സോ അക്കോർഡിംഗ്ലി ഫിലിം എന്ന് പറയുന്ന ഒരു സിനിമ അതിനെ കൂടി ബേസ് ചെയ്തിട്ടാണ് നമുക്ക് റിലീസ് ഡേറ്റും അല്ലെങ്കിൽ പറഞ്ഞ പോലെ തിയേറ്റേഴ്സും ഒക്കെ കിട്ടുക. സോ കോവിഡ് സമയത്ത് ചെയ്ത സിനിമയായിരുന്നു, ദെൻ സം റൂൾസ് നമ്മൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള കുറച്ച് റൂൾസ് ചേഞ്ച് ആയി. സോ അതുകൊണ്ടാണ് അത് ഹാപ്പൻസ്. ഒരുപാട് സിനിമകൾ ആനപ്പറമ്പിൽ ഒരുപാട് സിനിമകൾ ആ സമയത്ത് ചെയ്ത് വെച്ചിരുന്ന സിനിമകൾക്കൊക്കെ റിലീസ് കിട്ടാൻ കുറച്ച് താമസിച്ചിട്ടുണ്ട്. എന്നാലും ആ ഒരു പഴക്കം നിങ്ങൾക്ക് കാണില്ല, ഫ്രഷ് ആയിരിക്കും സിനിമ കാണുമ്പോൾ. ഷൈൻചേട്ടൻ, ഞാൻ ഒബ്സർവ് ചെയ്ത ഷൈൻചേട്ടൻ ഭയങ്കര രസമായിട്ടാണ് ഈ ക്യാരക്ടർ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ കണ്ടിട്ടില്ല, ഇപ്പോൾ തല്ലുമാലയിലാണെങ്കിലും വേറൊരു പടത്തിലും കാണാത്ത ഒരു ഷൈൻചേട്ടനെ നമുക്ക് ഈ പടത്തിൽ കാണാൻ പറ്റും.
തീർച്ചയായും കാണാൻ പറ്റും. കാരണം ഈ പടത്തിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഷൈൻചേട്ടനെ പഠിച്ച് കുറേ എനിക്ക് ഗുണം ചെയ്തു. ഇപ്പം എൻ്റെ കരിയറിൽ എൻ്റെ അഭിനയ കാര്യങ്ങളാണെങ്കിലും ഞാൻ ഷൈൻചേട്ടൻ്റെ കുറേ കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യണം, എന്തൊക്കെ നമ്മൾ ആക്ട് ചെയ്യുമ്പോൾ അത് എന്തൊക്കെ ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും പുള്ളിയുടെ അടുത്ത് നിന്ന് പഠിക്കാൻ കുറേ ഉണ്ട്. പുള്ളി അത് ഭയങ്കര രസമായിട്ടാണ് ചെയ്യണം, ഹാൻഡിൽ ചെയ്യണ ഓരോ ക്യാരക്ടറിൻ്റെയും ഓരോ ഡെപ്ത് ചോദിക്കണം. ഇപ്പോൾ രവിശേട്ടൻ അറിയുന്നുണ്ടാവും, കാരണം പുള്ളിയുടെ അടുത്ത് ഒരു 100 ചോദ്യമാണ് ചോദിക്കുക ആ ക്യാരക്ടറിനെ പറ്റിയിട്ട്. കാരണം എനിക്ക് എന്താ ചോദിക്കേണ്ടതെന്ന് അറിയേണ്ടതെന്നില്ല ആ ടൈമിൽ. പക്ഷെ ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ വന്നിട്ട് ഓരോന്നും ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്താ ഇത്ര ഡൗട്ട്, എനിക്ക് മനസ്സിലാവണില്ലല്ലോ. കാരണം ആസ് എ ബിഗിനർ എനിക്കൊരു നല്ലൊരു പാഠമായിരുന്നു ഷൈൻചേട്ടൻ്റെ. കാരണം ഷൈൻചേട്ടൻ കുറേ കാലമായിട്ട് അസിസ്റ്റൻ്റ് ഡയറക്ടർ അത് കഴിഞ്ഞ് വരുന്നു. അപ്പോൾ ഇൻഡസ്ട്രിയിൽ കുറേ കാലമായിട്ട് നിന്നിട്ട് പലരെയും കണ്ട് ആ ഒരു പാഠങ്ങൾ നമുക്കും പഠിക്കാൻ പറ്റി. അത് ഭയങ്കര അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പടം കാണുമ്പോൾ മനസ്സിലാവും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഷൈൻചേട്ടനെ കാണാം. മലപ്പുറം എടുക്കുന്നതേ അല്ല, അങ്ങനത്തെ വ്യത്യസ്ത ജോണറൊക്കെ പിടിച്ച് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഒക്കേഷനിൽ നിങ്ങൾക്ക് എപ്പോഴും സിനിമ കൊണ്ട് കിട്ടത്തില്ല. ഒബ്വിയസ്ലി സിനിമ അങ്ങനെ എപ്പോഴും കൊണ്ട് യു ഹാവ് ടു ഫൈൻഡ് ഔട്ട് എന്ത് സിനിമ ചെയ്യണം, അല്ലെങ്കിൽ പ്രൊഡ്യൂസറെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ആർട്ടിസ്റ്റിനെ കണ്ടെത്തണം. സോ ഇറ്റ്സ് എ ഡിഫറെൻ്റ് തിങ് അങ്ങനെ പെട്ടെന്ന് കിട്ടത്തില്ല. അങ്ങനെ ഞാനായിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നില്ല, സിനിമ ഉണ്ടാവാൻ താമസിക്കുന്നതാണ്. ബട്ട് സ്റ്റിൽ അങ്ങനത്തെ സിനിമ ചെയ്യാനാണ് ഇഷ്ടം. അത്രയേ ഉള്ളൂ പറയാം. പ്രൊഡ്യൂസറിന് കിട്ടാൻ ബേസിക്കലി പാടാണ്. അപ്പോൾ നമ്മൾ എക്സ്പീരിമെൻ്റൽ മൂവീസ് അല്ലെങ്കിൽ വളരെ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലത്തെ മൂവീസൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു ലിമിറ്റഡ് ബഡ്ജറ്റിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഒരു പ്രൊഡ്യൂസറിനെ കൺവിൻസ് ചെയ്യാൻ പറ്റും കഴിഞ്ഞാൽ ഈസി. സോ ദുൽഖർ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളൊക്കെ വലിയ സിനിമയാണ്. അതിൻ്റെ സ്കെയിലൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റ് നോക്കിയാലും ടെക്നീഷ്യൻസ് നോക്കിയാലും. സോ നമ്മൾ ബേസിക്കലി വർക്ക് ചെയ്യുന്നത് നമ്മളെപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ എടുത്തിട്ട് ആ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിലെ ആൾക്കാരായിരിക്കും വർക്ക് ചെയ്യുക. സോ നമ്പർ ഓഫ് ഡേയ്സ് വളരെ കുറവായിരിക്കും, നമ്മളെല്ലാം പ്ലാറ്റായിരിക്കും. സോ ദുൽഖറിന് അവിടെ കിട്ടിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ അടുത്തൊരു ഡേയ്സ് പറയുന്നത് നമ്പർ ഓഫ് ഡേയ്സ്, അതിന് മുമ്പ് സിനിമ തീരുന്നു, ഞങ്ങളുടെ അടുത്തൊരു ബഡ്ജറ്റ് പറഞ്ഞിരുന്നു, ആ ബഡ്ജറ്റ് മുമ്പ് സിനിമ തീരുന്നു. സോ ഈസി, അത് പറയാനും നമുക്ക് കൺവിൻസ് ചെയ്യാനും ഭയങ്കര എളുപ്പമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് കഥ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മീൻസ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാസ് അങ്ങനത്തെ ഒരു പരിപാടി അല്ലായിരുന്നു. സോ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് രതീഷാണ് കഥ പറഞ്ഞു. നമ്മളൊരു 1.5 മണിക്കൂർ എടുത്തിട്ട് കഥ പറഞ്ഞു. കഥ പറഞ്ഞപ്പോൾ പുള്ളി നമുക്ക് റിലീസ് ഡേറ്റ് എങ്ങനെയാന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു, വീഡിയോ കോളായിരുന്നു, ആ കോവിഡ് സമയത്തായിരുന്നു. അപ്പോൾ രതീഷാണ് ചോദിച്ചു റിലീസ് ഡേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാർ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ അദ്ദേഹം വരാറില്ല, കാരണം അവർക്ക് ആ സമയത്ത് കുറേ സിനിമകൾ അങ്ങനെ ഇങ്ങനെ ഉണ്ടാവാറുണ്ടായിരുന്നു. ബട്ട് അവരുടെ ആൾക്കാരുണ്ട്, ഒരു 10-12 പേര് അവരെപ്പോഴും ഉണ്ടാവും കാണും. ദുൽഖറിന്റെ ഇൻവോൾവ്മെന്റ് എന്ന് പറയുമ്പോൾ ക്രിയേറ്റീവായിട്ട് അങ്ങനെ ഇൻവോൾവ്മെന്റ് ഒന്നും ഉണ്ടാവാറില്ല. ബട്ട് ഒരു എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ താമസിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ഒരു മെസ്സേജ് അയച്ചാൽ ആ ബ്ലൂടൂത്ത് കിട്ടുമ്പോൾ തന്നെ നമുക്ക് ആൻസറും കിട്ടും. സോ ഈസ് റെസ്പോൺസിബിൾ, അയാൾ അതിനകത്ത് ഉണ്ട് 100%. ബട്ട് ഭയങ്കര തിരക്കായത് കാരണം നമ്മളെപ്പോഴെപ്പോഴും പോയിട്ട് ഏയ് അതെങ്ങനെ ചെയ്യാവോ ഇതിങ്ങനെ ചെയ്യാവോന്നും ചോദിക്കാറില്ല. അതിന് അവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ബട്ട് പുള്ളി അത്യാവശ്യം ഇൻവോൾവ്ഡ് ആണ്. അടിയുടെ സമയത്ത് ഷൈനെ ഇഷ്കിന് ശേഷം ഷൈനുമായിട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കഥാപാത്രത്തിൽ വ്യത്യസ്തം ഉണ്ടാവണമെന്ന് ആലോചിച്ചിട്ടാണ് ഇതിൽ വില്ലൻ ഷൈൻ ആവാഞ്ഞത്. അതിൽ സജീവൻ നായരെന്നൊരു കഥാപാത്രം ആവുന്നത്. ആ ഷൂട്ട് തുടങ്ങി അതിലൊരു ഇൻസിഡൻ്റ് ഉണ്ട്, ഒരു ഫൈറ്റ് എപ്പിസോഡ് ഉണ്ട്. അതിനുശേഷം ഷൈനെ യൂറിനിൽ ഇൻഫെക്ഷനൊക്കെ വരുന്നു. ആ സമയത്ത് ഷൈനെ പറഞ്ഞു ഞാൻ ആശുപത്രി പോകുന്നില്ല, കാരണം എനിക്ക് കഴിഞ്ഞ ദിവസമല്ല അടി കിട്ടിയത്, അപ്പം ഞാൻ നടക്കുമ്പോൾ അറിയാതെ എനിക്ക് ഇൻഫെക്ഷൻ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അറിയാതെ എൻ്റെ മൂവ്മെൻറ്റ്സിലൊക്കെ അത് ഫീൽ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറയും എന്നാലും ഡോക്ടറെ കാണിക്കുമെന്ന് പറഞ്ഞു. അടുത്ത ദിവസമാണ് പുള്ളിക്കാരൻ പല്ലുവേദന വരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നു ഈ നീരിരുന്നോട്ടെ, ഞാൻ ഡോക്ടറെ കാണുന്നില്ല, കാരണം ഇന്നലെയല്ലേ എനിക്ക് ഇടി കിട്ടിയത്, അതുകൊണ്ട് ഇത് നന്നായിക്കോട്ടെ. പക്ഷെ 3-4 ദിവസം കഴിയുമ്പോൾ ആള് ഡൗൺ ആവുന്ന ഒരു അവസ്ഥയിലെത്തിയപ്പോഴാണ് ആശുപത്രി കൊണ്ടുപോകുന്ന കാര്യമൊക്കെ നമ്മൾ ആലോചിച്ച് തുടങ്ങിയത്. അത്തരത്തിലൊക്കെ അതിന് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പുള്ളി നോക്കുന്നത്. ഈ അടിയുടെ സമയത്താണ് കുരുതി എന്ന് പറയുന്ന സിനിമ ഷൂട്ട് എടുക്കണം എനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ ലൊക്കേഷൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് ചുവന്നിരിക്കുക. അപ്പോൾ ഞാൻ ആശുപത്രി കൊണ്ടുപോയതിന് ശേഷം തിരിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷൈൻ പറയുന്നത് ഇന്നലെ തേനീച്ച് കുത്തുന്ന ഒരു എപ്പിസോഡാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കണ്ണി തിരിച്ച് വന്നിരിക്കണം നല്ലതാണ്, അതുകൊണ്ട് അത് ക്ലിയർ ചെയ്യണ്ട, അതങ്ങനെ ഇരുന്നോട്ടെ. അത്തരത്തിലൊക്കെ സ്വന്തം ശരീരത്തെ ഇത്തിരി വേദനിപ്പിച്ചിട്ടാണെങ്കിലും ക്യാരക്ടറിന് വേണ്ടിയിട്ടൊക്കെ ഇൻവോൾവ് ആവുന്ന ഒരു ഷൈനെ ഈ ഞാൻ എല്ലാ പടത്തിലും കണ്ടിട്ടുണ്ട്. മഹാറാണിയിൽ ആ ഇവനോട് ഇടിക്കാൻ പറയുന്നു, ഇവന് ഇടിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനോട് നീ ലൈഫിൽ ആരും ഇടിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഇവനോട് ചോദിച്ചത്. ഇവന് ഷൈനെ ഇടിക്കാനുള്ള ബുദ്ധിമുട്ടാണ്, അല്ല ഇടിക്കാനുള്ള ബുദ്ധിമുട്ടല്ല. അത്തരത്തിലൊക്കെ ഷൈൻ ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു.
സീനുകളുടെ കാര്യത്തിലൊക്കെ നമ്മളിലൊക്കെ ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യും. എൻ്റെ ഡയലോഗുകൾ അവരുടേതായ ഡയലോഗ് ആക്കി എടുക്കാനുള്ള ഒരു ഗ്രൂപ്പ് വർക്കിലൊക്കെ ഷൈൻ കൂടെ നിന്നിട്ടൊക്കെ വർക്ക് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പം അത്തരത്തിൽ ഭയങ്കരമായിട്ട് കോപ്പറേറ്റീവ് ആയിരുന്നു വർക്ക് ചെയ്യാൻ. സജീവ നായരൊരു പുതിയ കഥാ ഷൈൻ്റെ കരിയറിൽ തന്നെ അങ്ങനെ ഒരുപാട് കണ്ടുശീലിച്ചിട്ടുള്ള ഒരു കഥാപാത്രം തന്നെയായിരിക്കും സജീവ നായർ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, ഷൈൻ ഇൻ്റർവ്യൂവിൽ എങ്ങനെയാണോ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും അടിയിലൊക്കെ. നമുക്കതാണ് ആവശ്യം, അത് തരും. അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണ്, അത്ര എക്സ്പീരിയൻസ്ഡാണ്. പിന്നെ ഇപ്പോഴത്തെ സിനിമയിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇൻ്റർവ്യൂവിലൊക്കെ ചിലപ്പോൾ അങ്ങനെയാണെന്നുണ്ട്. ഒരു പക്ഷേ ആൾക്കാർക്ക് അത് ഇഷ്ടമുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചോദിച്ചു വാങ്ങുന്നതായിരിക്കും, എനിക്കറിയത്തില്ല. ബട്ട് അടി ഈസ് എ ഡിഫറെൻറ്റ് തിങ്, അതിൽ അങ്ങനെയൊന്നും ഇല്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. വളരെ ചൂസിയാണ് പുള്ളി. ഞാൻ പുള്ളി കുറച്ച് എല്ലാ ഭാഷയിലെ സിനിമയും വർഷത്തിലൊരു സിനിമയും ഇവിടെ ചെയ്യുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൊത്ത കഴിഞ്ഞാൽ പിന്നെ ടിനിച്ചാട്ടൻ പടമാണ് പറഞ്ഞേക്കുന്നത്. അനൂപ് ജിജോ ചാട്ടൻ പടം ഉണ്ടായിരുന്നു, ബട്ട് അതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിൽക്കുകയാണ്. സോ ഞങ്ങൾ അങ്ങനത്തെ രീതിയിൽ അത് ആഗ്രഹിച്ചല്ല നമ്മൾ വെയർഫെയറിൽ പോകുന്നത്. നമുക്ക് നല്ലൊരു സിനിമ ചെയ്യണം, അതായത് ഒരു ബെസ്റ്റ് പ്രൊഡക്ഷൻ കമ്പനി വേണം, നമുക്ക് നല്ല മൈലേജ് കിട്ടുന്നൊരു കമ്പനി വേണം, അത്രേ ഉള്ളൂ. അങ്ങനെ ഇല്ല, ബട്ട് ആഗ്രഹമുണ്ട് പിന്നെ തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇഷ്ക് കഴിഞ്ഞതിന് ശേഷം രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു പരീക്ഷ എഴുതി കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരിക എന്ന് പറഞ്ഞൊരു ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഇഷ്കിന് ശേഷം നമുക്ക് മനസ്സിലായ ചില ബോധ്യങ്ങളൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് അടുത്തൊരു പടം, രണ്ട് പടം എഴുതി, മഹാറാണി എഴുതി, അടി എഴുതി. ഇതിൻ്റെ റിസൾട്ടൊന്നും അറിയണമല്ലോ അടുത്തൊരു മൂവ്മെൻറ്റിന് വേണ്ടി. ഞാൻ ചിന്തിക്കുന്നത് ശരിയാണോ, ആലോചിക്കുന്നത് ശരിയാണോ എന്നൊക്കെ അറിയണമെങ്കിൽ ഇതിനെ കുറിച്ചൊരു അഭിപ്രായങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പറ്റുള്ളൂ. അപ്പോൾ ഓൾറെഡി അങ്ങനൊരു ഓവർലോഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ടും ഇത് ഇതൊരു ശരിയായിരിക്കും എന്ന് കരുതിയിട്ട് ഒരു ഐഡിയ വെച്ചിട്ടാണ് മൂവി ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ല ഇല്ല ഇല്ല, അതൊരു കൊമേഴ്സ്യൽ ഫിലിമാണ്, തൽക്കാലം അനൗൺസ് ചെയ്യാൻ പറ്റുന്നില്ല. ബട്ട് അതൊരു കൊമേഴ്സ്യൽ സിനിമയാണ്, നേരത്തെ സംസാരിച്ചിരുന്നതാ. ബട്ട് എക്സ്പെരിമെന്റ് നിർത്തി. നമ്മള് സിനിമ ചെയ്തോണ്ടിരുന്ന കാലഘട്ടം മാറി, ലില്ല് ചെയ്യുന്ന സമയമല്ല ഇപ്പോ. അങ്ങനത്തെ സിനിമകൾ എടുത്തു കഴിഞ്ഞപ്പോ ആൾക്കാർ ഓടിക്കും, എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റും ഏറ്റവും കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു പക്ഷേ നമ്മൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും, അത് ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും എവിടെയും ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ ഭവിഷ്യത്തുകൾ പല രീതിയിലായിരിക്കും, പക്ഷേ എന്നാലും ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് നിങ്ങൾക്ക് എല്ലാവരുടെയും ലൈഫിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണെങ്കിൽ സംഭവിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞു പോയോ? ഓക്കെ.